ഹലോ ഫ്രണ്ട്സ്, ഇസി കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വടയുടെ റെസിപ്പി ആയിട്ടാണ്. വട എന്ന് പറയുമ്പോൾ നമ്മൾ പരിപ്പ് വട, ഉഴുന്ന വട അങ്ങനെയുള്ള വടകളൊക്കെയാണ് കഴിച്ചിരിക്കുന്നത്. ഇത് ഞാനൊരു ചെറുപയർ വെച്ചിട്ടുള്ള ഒരു വടയാണ്. നല്ല ടേസ്റ്റുള്ള ഒരു വടയാണ്. അപ്പോൾ നമുക്കിത് എളുപ്പമുണ്ടാക്കാം. അപ്പോൾ നമ്മളിതിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ നമുക്ക് വേണ്ടത്, വീട്ടിൽ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും ആ കാര്യങ്ങൾ. അപ്പം എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കണ്ടെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ചെറുപയർ വടയ്ക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് ചെറുപയർ ഒരു 5 മണിക്കൂർ വെള്ളത്തിലിട്ട് നന്നായി ഒന്ന് കുതിർത്ത് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ഒരു സവാള, ഒരു 4 പച്ചമുളക്, അത് എരിവ് നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളക് എണ്ണ ഇട്ടിട്ടാണ്. പിന്നെ ഇഞ്ചി ഒരു ചെറിയ 2 കഷ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയും കുറച്ച് കറിവേപ്പില, പിന്നെ ഉപ്പ് പാകത്തിന്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ ഇഞ്ചിയും പച്ചമുളകും കൂടി അരച്ചിട്ട് ഈ ചെറുപയറും കൂടി നന്നായി അരക്കണം. സവാള അരക്കേണ്ട, സവാള നമുക്ക് നുറുക്കിയിട്ടാൽ മതി. അപ്പോൾ ഇത് നമുക്ക് ആദ്യം അരക്കാം. ഇഞ്ചിയൊക്കെ ചിലപ്പോൾ പിള്ളേർക്ക് അടിക്കുമ്പോൾ അവർക്ക് അത് ഇഷ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് നമ്മൾ അരക്കണത്, ഇഞ്ചിയും പച്ചമുളകും. ഉള്ളി നന്നായി നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടാൽ മതി. ഇഞ്ചിയും പച്ചമുളകും നന്നായി അരച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചെറുപയറിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. വെള്ളം ഒഴിക്കാണ്ട് അരച്ചെടുക്കണം. സവാള നന്നായി ചെറുതാക്കി കനം കുറച്ച് അരിയാം. അപ്പോൾ നമ്മൾ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതുപോലെ മല്ലിയിലയും വേപ്പിലയൊക്കെ അരിഞ്ഞിട്ട്. ഇനി ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് ഇതിലിട്ട് ഇളക്കാം. അപ്പം ആകത്തിന് ഉപ്പ് കൂടിയിട്ടിട്ട് നന്നായി കുഴയ്ക്കാം. നമ്മുടെ പച്ചമുളക് അരക്കണത് നമ്മുടെ കുഞ്ഞുങ്ങൾ കഴിക്കുമ്പോൾ അവർക്ക് അത് പെട്ടെന്ന് കടിക്കുമ്പോൾ എരിവ് വരാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇഞ്ചിയും പച്ചമുളകും നിങ്ങൾ അരച്ച് ചേർക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് കടിക്കാണ്ടാവില്ലല്ലോ. നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ എല്ലാവരും ഉണ്ടാക്കി നോക്കണത്. പിന്നെ ഉപ്പ് നമ്മൾ പാകത്തിന് നോക്കി ഉപ്പ് പോരായിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. നമ്മുടെ വടയിൽ നമ്മൾ പച്ചമുളകും ഇതൊക്കെ അരച്ച് ചേർത്തു, സവാള ചേർത്തു, മല്ലിയിലയും വേപ്പിലൊക്കെ ചേർത്ത്. ഇപ്പം നമ്മുടെ മാവ് കറക്റ്റായിട്ടുണ്ട്. നമുക്കത് വെളിച്ചെണ്ണയിൽ പുറത്ത് പോകാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ വന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചൂടായി കഴിഞ്ഞാൽ തീ ഒന്ന് കുറച്ചിടാം, എന്നിട്ട് വേണം നമ്മൾ ഈ മാവ് എടുത്ത് ഇടാനായിട്ട് കേട്ടോ. തീ കുറച്ചിട്ടിട്ട് വേണം വേവിക്കാൻ. നമ്മൾ ഉരുളിട്ടാനായിട്ട് ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും അധികം ഇല്ല. അപ്പോൾ സുഖമായിട്ട് നമുക്കത് ഉരുട്ടാനും പറ്റാനൊക്കെ പറ്റും. ഇപ്പം കുറച്ചിട്ടിട്ട് വേണം നമ്മളിത് വട വേവിച്ചെടുക്കാൻ. ഇത് ചെറുപയറായതുകൊണ്ട് പെട്ടെന്ന് കരിയും, അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചോളാം. അപ്പോൾ നമ്മുടെ വട മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വെളിച്ചെണ്ണയിൽ നിന്ന് പോരാം.
അപ്പം നമ്മുടെ ചെറുപയറു വട റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം, അഭിപ്രായം പറയാൻ മറക്കരുത്. താങ്ക് യു.